ബ്രഹ്മപുരം വിഷയത്തിൽ സഭ അലങ്കോലപ്പെടുത്താനുള്ള പ്രതിപക്ഷ നീക്കം പരാജയപ്പെടുത്തി സ്പീക്കർ. കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയ നോട്ടീസായി നൽകിയ വിഷയം വീണ്ടും അനുവദിക്കാൻ സാധിക്കില്ലെന്ന് സ്പീക്കർ നിലപാടെടുത്തു. തുടർന്ന് സഭാ നടുത്തളത്തിൽ പ്രതിഷേധവുമായി ഇറങ്ങിയ പ്രതിപക്ഷം സമാന്തരമായി വിഷയം അവതരിപ്പിക്കുകയും സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. ബ്രഹ്മപുരം വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സഭയിൽ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. അതേ വിഷയം ഇന്ന് വീണ്ടും അനുവദിക്കാൻ സാധിക്കില്ലെന്നും സ്പീക്കർ ആദ്യം തന്നെ നിലപാടെടുത്തു. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഇന്നലെ റൂൾ 50 നോട്ടീസിന്റെ പരിഗണന വരെ സഭയിൽ വിശദമായി ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇന്നലെ ചേർന്ന കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ യോഗവുമായി ബന്ധപ്പെട്ട് റൂൾ ഉണ്ടായിട്ടതായി പറയപ്പെടുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ റൂൾ 50 നോട്ടീസായി അടിയന്തര പ്രാധാന്യത്തോട് പരിഗണിക്കേണ്ട ഗൗരവ സ്വഭാവമുള്ള ഒന്നായി കണക്കാക്കാനാവില്ല. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ സാധിക്കാത്ത കാരണമാണ് സ്പീക്കർ ഇത്തരത്തിൽ നിലപാടെടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സാർ, ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യാത്തത് ഈ വിഷയം ഇന്നലത്തെ പോലെ മന്ത്രിമാരെ ഏൽപ്പിക്കാൻ പറ്റില്ല. ഈ വിഷയം മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടി വരും. കാരണം പോലീസ് അഴിഞ്ഞാട്ടവാ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് തുടക്കം മുതൽ. സാർ, അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് സബ്മിഷനായി വിഷയം അവതരിപ്പിക്കാം എന്ന സ്പീക്കറുടെ നിർദ്ദേശം തള്ളി പ്രതിപക്ഷം പ്രതിഷേധവുമായി സഭയുടെ നടുത്തളത്തിലിറങ്ങി. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ വലിച്ച പ്രതിപക്ഷ അംഗങ്ങൾക്ക് സ്പീക്കർ താക്കീത് നൽകി. ഇതൊക്കെ ജനങ്ങൾ അവിടെ തോക്കും, അവിടെ തോക്കും. ശ്രീ അഷ്റഫ്, ശ്രീ എ കെ എം അഷ്റഫ്, ബാനർ പിടിക്കുന്നത് ശരിയല്ല. മുഖം മറച്ചുകൊണ്ട് ബാനർ പിടിക്കുന്നത് ശരിയല്ല. ബാനർ പിടിച്ച ആളുകൾക്കെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കേണ്ടി വരും. തുടർന്ന് സഭാ നടുത്തളത്തിൽ സമാന്തരമായി പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ഇത് സഭാ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് സ്പീക്കറും ഭരണപക്ഷ അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. തുടർന്ന് നടുത്തളത്തിൽ മുദ്രാവാക്യം വിളിയുമായി എഴുന്നേറ്റ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് പ്രതിപക്ഷത്തിന്റെ സഭാ ബഹിഷ്കരണം. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.